ഹലോ എല്ലാവർക്കും നൈനോസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോ എന്റെ കോലം കണ്ടിട്ട് ആരും കേട്ടണ്ട, ഞാൻ ഉറക്കത്തിൽ നിന്ന് നേരെ എഴുന്നേറ്റ് വന്നിരിക്കുന്ന ആ ഒരു കോലമാണ്. അപ്പൊ കുറെ ദിവസമായിട്ട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്റെ സ്വന്തം വീട്ടിൽ നിന്ന് ഒരു ഡേ ഇൻ മൈ ലൈഫ് എടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ എന്റെ ഒരു വീഡിയോ. എന്താ, എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ വെച്ച് ഞാൻ കാലത്ത് എഴുന്നേക്കുമെങ്കിലും എന്റെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ ഞാൻ ഒരു 9:30 കഴിയാതെ എഴുന്നേക്കത്തില്ല. ഇപ്പൊ സമയം ഏകദേശം 9:30 ആയിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ അമ്മ എനിക്ക് ഇതേ ഒരു കട്ടൻ ചായ തരും, അതും കുടിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇവിടെ നമ്മുടെ സിറ്റൗട്ടിൽ ഇങ്ങനെ വന്ന് കുറച്ച് നേരെ ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കും. അപ്പൊ അതേ 9:00 നേരത്തെ എഴുന്നേറ്റാണ്, 9:00 നേരത്തെ എഴുന്നേക്കും. 9:00 അമ്മയുടെ കൂടെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ കലാപരിപാടികളൊക്കെയാ. അപ്പൊ ഞാനിങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ കട്ടൻ ചായ, ഈ കട്ടൻ ചായ എന്ന് പറയുമ്പോ എന്താ, എന്തോ അമ്മേ അമ്മേനെ എന്തിന്റെ കട്ടൻ ചായ ആയിരുന്നു അമ്മേ, എന്തിന്റെ ആയിരുന്നു, എന്റെ പേരെന്തോ, ആ ഇത് ഒരു കൂണിന്റെ പൊടിയാ, തേയില പൊടിയാന്നാ പറയുന്നത്, DX എന്നാ അതിന്റെ പേര്. എന്റെ കവർ ഉണ്ടോ അമ്മേ, അതിന്റെ ടിന്ന് കാണിച്ചേരാവേ. ഞാൻ എഴുന്നേറ്റ് പല്ലൊന്നും തേച്ചിട്ടില്ല, കട്ടൻ കാപ്പി കുടിക്കുന്നതേ ഉള്ളൂ. അവരവിടെ ദേ കഴിച്ച് പകുതി ആകാറായി, കഴിയാറായി. ഞാനും നേരത്തെ എഴുന്നേറ്റ് കേട്ടോ, ഞാനും അമ്മയും അച്ഛനും എല്ലാം കഴിച്ചു കഴിഞ്ഞു. ദാ ഇതാണ് ആ ചായപ്പൊടി, അല്ല ഇത്. ഇത് നിങ്ങൾ കുറച്ചുപേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇത് ശരീരത്തിന് നല്ലതാണെന്നാ പറയുന്നത്, ഇതിന്റെ ആ ഒരു തേയില വെള്ളം. അപ്പൊ രാവിലെ എഴുന്നേക്കുമ്പോ അമ്മ എനിക്ക് ഇത് തരും, ഇതൊക്കെ ഇത് കുടിച്ച് വായൊക്കെ കഴുകി ഇത് കുടിച്ചിട്ടേ ഞാൻ പല്ല് തേക്കത്തുള്ളൂ, അത് കഴിഞ്ഞിട്ടേ പല്ലേക്കത്തുള്ളൂ. അപ്പൊ ഞാൻ ഈ ചായ കുടിക്കട്ടെ, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ പല്ല് തേക്കാനായിട്ട്. ബാക്കി നൈനും ഉൾപ്പെടെ എല്ലാരും പല്ലും തേച്ച് ഭക്ഷണവും കഴിച്ചു, പകുതിയായി, കഴിയാറായി. ഞാൻ ഈ ചായ ഒന്ന് കുടിക്കട്ടെ. ഇതിന് എത്ര രൂപയാണെന്ന് അറിയാമോ, ഇതിന് 385 രൂപ. ഇത് ബോക്സ് അത് ഫുള്ളുണ്ട്. അപ്പം 250 ഗ്രാമാണ് ഇത്, കാ കിലോ. അപ്പൊ ഇത് ഷുഗർ ഉള്ളവർക്കാണോ അമ്മ നല്ലത്? ഷുഗർ ഉള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ നല്ലത്. അമ്മയാണെങ്കിൽ ഗ്യാസിനൊക്കെ നല്ലതാണെന്നാണ് പറഞ്ഞത്. അമ്മയാണെങ്കിൽ ഷുഗറിന്റെ ഒക്കെ ഗുളിക, തൈറോയിഡിന്റെ ഒക്കെ ഗുളിക കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് വരുമായിരുന്നു കുറേ ഗുളിക കഴിക്കുമ്പോൾ. അപ്പോൾ ഗ്യാസിന്റെ ഗുളിക എക്സ്ട്രാ കഴിക്കണമായിരുന്നു. അപ്പോൾ ഇത് ഈ ചായ കുടിക്കാൻ തുടങ്ങിയ പിന്നെ അമ്മയ്ക്ക് ആ ഗുളികയുടെ ആവശ്യമില്ല, ഗ്യാസിന്റെ ഗുളികയുടെ ആവശ്യമില്ല. പിന്നെന്തോ അമ്മേ ഗുണം, ആ വയറുവേദനയൊക്കെ മാറുമെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. നല്ല ചായപ്പൊടിയാണ്. അപ്പം ഞാൻ ഈ ചായപ്പൊടി എന്തായാലും അമ്മ ഒരെണ്ണം സ്ഥിരമായിട്ട് തരും, നൈനും കുടിക്കും, ഞാനും കുടിക്കും, ഇവിടെ എല്ലാവരും കുടിക്കും. അച്ഛനും അമ്മയും മധുരം ഇല്ലാത്ത കുടിക്കണേ, ഞാൻ നല്ല മധുരമൊക്കെ ഇട്ടാ കുടിക്കുന്നത്. അപ്പൊ എന്റെ ചായ കൂടി കഴിഞ്ഞു, ഇനി എനിക്ക് നേരെ പോയി പല്ല് തേക്കണം, മുഖമൊക്കെ ഒന്ന് കഴുകണം. അപ്പൊ ഞാൻ നേരെ പോയിട്ട് പല്ല് തേക്കട്ടെ. അപ്പൊ ഞാൻ പല്ല് തേക്കാൻ വേണ്ടി നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. ഞാൻ പല്ല് ആദ്യം തേക്കുന്നത് ദാ ഈ ഒരു പൽപ്പൊടി വെച്ചിട്ടാണേ. ഇത് ഞങ്ങള് 9:00 ആ ഒരു ഫസ്റ്റ് ബർത്ത്ഡേ ആ ഒരു കഴിഞ്ഞ സമയത്ത് മുടി മുട്ടയടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പഴനി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച ആ ഒരു പൽപ്പൊടിയാണിത്. ഇത് നല്ല ഒറിജിനൽ പൽപ്പൊടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പൽപ്പൊടിയെക്കാട്ടിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു എരിവും ആ ഒരു ഇതൊക്കെ ഈ പൽപ്പൊടിക്കകത്തുണ്ട്. അപ്പോൾ ഇതിട്ട് തേച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ബ്രഷിൽ പേസ്റ്റ് ഇട്ട് തേക്കുക. അപ്പോൾ ഇതിട്ട് ഞാൻ ആദ്യം പല്ല് തേച്ച് തുടങ്ങട്ടെ. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു, ഇനി ഞാൻ ഈ ഫേസ് വാഷ് ഇട്ടിട്ടാണ് എൻ്റെ മുഖം രാവിലെ കഴുകാൻ പോകുന്നത്. ഇത് ഗുഡ് വൈബ്സിൻ്റെ ഗ്രീൻ ടീ പ്യൂരിഫയിങ് ഫേസ് വാഷ് ആണ്. ഇതാണ് ഞാൻ രാവിലെ മുഖം കഴുകുന്നത്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കിൻ കെയർ, മോർണിംഗ് സ്കിൻ കെയർ, ഈവനിങ് നൈറ്റ് സ്കിൻ കെയർ അങ്ങനെ കാണിക്കണം, അങ്ങനെ ഒരു ലോങ് വീഡിയോ തന്നെ വേണം ഡേ ഇൻ മൈ ലൈഫിലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇതും കാണിക്കുന്നത്. ഇതിട്ടിട്ടാണ് ഞാൻ രാവിലെ മുഖം കഴുകാറുള്ളത്. അപ്പം ഞാൻ ഇതിട്ടിട്ട് എൻ്റെ മുഖമൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
രാവിലെ എന്റെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഇതാണ്. ഈ ഒരു വൈറ്റമിൻ സി സെറവും ഗുഡ് വൈബ്സിന്റെ ഈ ഒരു നീം തുളസി ജെല്ലും കൂടിയാണ് ഞാൻ എന്റെ ഫേസിൽ രാവിലെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലത്തെ ദോശയൊക്കെ കഴിക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കഴിക്കുന്നില്ല, ഞാൻ കഴിക്കാൻ പോകുന്ന വേറൊരു സാധനമാണ് കാണിച്ചുതരാവേ. അപ്പോൾ ഇത് കണ്ടില്ലേ, തലേ ദിവസത്തെ മീൻകറി വെച്ച ചട്ടിയാണ്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ചോറും കൂടി ഇട്ട് പഴങ്കഞ്ഞിയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് പഴങ്കഞ്ഞി കഴിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെല്ലിക്ക അച്ചാറുണ്ട്, അമ്മ ഇട്ട് വെച്ച നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള നല്ല നെല്ലിക്ക അച്ചാറും, പിന്നെ കുറച്ച് തൈരും, നല്ല പുളിയുള്ള തൈരും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കുറച്ച് ഉപ്പും കൂടി അതിനകത്തേക്ക് ഇടും കേട്ടോ. പിന്നെ വേറൊരു കാര്യം മറന്നുപോയി, അതായത് നമ്മുടെ കാന്താരിയാണ്. കാന്താരിയും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് പഴങ്കഞ്ഞി കഴിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് പഴങ്കഞ്ഞി കഴിക്കാനാണ് കൂടുതൽ താല്പര്യം. അപ്പൊ ദേ രാവിലെ കഴിച്ച പാത്രങ്ങളൊക്കെ അഴുക്കായിട്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഇനി അടുത്ത പണി പാത്രം കഴുകലാണ്, ഞാൻ ആ ജോലിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ പാത്രമൊക്കെ കഴിക്കഴിഞ്ഞു, ഇനി എവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണം. ഞാനൂട്ടി ഇവിടെയൊക്കെ കൊളമാക്കിയിട്ടേക്കുവാണ്. ഞാൻ ഈ അടിച്ചു വരാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു. ഈ പൂസും ഞാനൂട്ടിയും കൂടി ഒരു കുഞ്ഞു ചൂലും എടുത്തുകൊണ്ട് തൂത്തു വരാനായിട്ട് എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതെൻ്റെ ഏട്ടൻ്റെ മോളാണ്, ഇവർ രണ്ടുപേരും കൂടി ആ ഇവിടെ ഇരുന്ന് കളിക്കുന്നത്. അപ്പോൾ ഞാൻ ചൂലെടുത്തെന്ന് കാണുമ്പോൾ രണ്ട് കുഞ്ഞു ചൂല് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് രണ്ടും എടുത്തുകൊണ്ട് രണ്ടുപേരും കൂടി എൻ്റെ പുറകിന് വരും അടിച്ചു വരാനായിട്ട്. ഇപ്പം നോക്കി എന്തൊരു ഉത്സാഹം നോക്കി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അടിച്ച് വാരിയൊക്കെ വൃത്തിയാക്കി, ഇനി കുറച്ച് തുണിയുണ്ട്, നൈനൂട്ടിയുടെയൊക്കെ തുണിയുണ്ട് കുറച്ച് കഴുകാനായിട്ട്. അതൊന്ന് കഴുകിയിടണം, നല്ല വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് തുണി കഴുകാൻ പറ്റത്തില്ല. അതുകൊണ്ട് വെയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകിയിടും. അപ്പോൾ ഞാൻ തുണിയൊക്കെ കഴുകി കഴിഞ്ഞു. തുണിയൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ നൈനൂട്ടിയെ കുളിപ്പിക്കും. വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് കുളിപ്പിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ നൈനൂട്ടിയെ, വെയിൽ വരുന്നതിന് മുമ്പ് തന്നെ നൈനൂട്ടിയെ കുളിപ്പിക്കാറാണ് പതിവ്. ഞാൻ തലയിൽ നൈനൂട്ടിയിടത് ഞാൻ സ്വന്തമായിട്ട് കാച്ചിയ എണ്ണ തന്നെയാണ് കേട്ടോ പുരട്ടുന്നത്. അത് നല്ലൊരു എണ്ണയാണ്, നൈനൂട്ടിക്ക് പെട്ടെന്ന് തന്നെ മുടി വളരുന്നുണ്ട്. പിന്നെ നൈനൂട്ടിയുടെ ദേഹത്ത് ഞാൻ തേക്കുന്നത് നാൽപ്പാമരാതിയുടെ ആ ഒരു എണ്ണയാണ് നൈനൂട്ടിക്ക് ദേഹത്ത് തേച്ചു കൊടുക്കുന്നത്. അത് തെക്കെ തേച്ച് വെച്ചിട്ടൊരു ഒരു അരമണിക്കൂറെങ്കിലും ഞാനിങ്ങനെ നിർത്തിയേക്കും. അപ്പം അത് കഴിഞ്ഞിട്ടേ കുളിപ്പിക്കത്തുള്ളൂ, ആ എണ്ണയ്ക്ക് ഒന്ന് ദേഹത്ത് പിടിക്കണ്ടേ. അപ്പം അതിന് ശേഷമാണ് പിന്നെ ഞാൻ നൈനൂട്ടിയെ കുളിപ്പിക്കുക. അപ്പം നൈനൂട്ടിയെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് പേര് നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അവരുടെ കയ്യിൽ കാണുന്നില്ല ആ ബോക്സ്,
സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. അത് ഒരു സെറ്റ് ബോക്സാണ് കേട്ടോ, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ആണെന്നാണ് തോന്നുന്നത്. മഞ്ഞയും നീലയും കളർ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്തായാലും നീല കളർ വാങ്ങി, നല്ലതാണെന്ന് തോന്നി. പിന്നെ അത് മാത്രമല്ല, അവരിങ്ങനെ മല കീറി ഇത്രയിടം വരെ വന്നതല്ലേ, എങ്ങനെയാണ് ഒന്നും വാങ്ങിക്കാതെ വിടും. 250 രൂപയേ ഉള്ളൂ, ഒരു 4-5 പാത്രം ഉണ്ട് അതിനകത്ത് ഒരു സെറ്റായിട്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അവരന്നിട്ട് ഈ പാത്രമൊക്കെ തന്നിട്ട് തിരിച്ച് പോവാണ്. അപ്പോൾ വന്നവരൊക്കെ തിരിച്ചു പോയി. ഇനി കുറച്ച് നേരം ഞാൻ അയിനൂട്ടിയെ ദാ ഇങ്ങനെ വെളിയിലേക്ക് മുറ്റത്തേക്ക് കളിക്കാൻ വേണ്ടി വിടും. അവൾ അവിടെ നിന്ന് കുറച്ച് നേരം കളിക്കും. അവിടെ വൈഗയും ആദ്യം പൂസും ഒക്കെ ഉണ്ട്. എൻ്റെ കുട്ടികളൊക്കെയാണ്, അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് കളിച്ചുകൊണ്ട് കുറച്ച് നേരം നിൽക്കും. അപ്പോൾ എനിക്ക് കുറേ നേരമായില്ലേ തുണിയൊക്കെ കഴുകി വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലത്തെ ദോശ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അയിനൂട്ടി ഇവിടെ കളിക്കാനാക്കിയിട്ട്. അപ്പോൾ രാവിലത്തെ ദോശ ഞാൻ ഇപ്പോഴാണ് കഴിക്കാൻ പോകുന്നത്. കുറച്ച് തുണിയൊക്കെ കഴുകി വന്നപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് വിശന്നു. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ, ഒരു 11:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഇപ്പോഴാണ് ഞാൻ ദോശ കഴിക്കുന്നത്. അപ്പോൾ തമിഴിലെ ഒരു സോങ് ഒക്കെ ഉണ്ട്, അതും കണ്ടുകൊണ്ട് ഇങ്ങനെ ദോശ കഴിക്കുവാണ്. അപ്പോൾ ഞാൻ ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയാണെങ്കിൽ ഞാൻ കുളിക്കണം. കുളിക്കാൻ വേണ്ടിയിട്ട് തലയിൽ എണ്ണ തേക്കുവാണ്. എണ്ണയൊക്കെ തേച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ കുളിക്കത്തുള്ളൂ. അപ്പോൾ എണ്ണ തേപ്പിച്ച് ഇപ്പം ഞാൻ വെച്ചിട്ട് എനിക്കിനി മീൻ വെട്ടണം. അപ്പോൾ അതിന് മുമ്പ് തലയിൽ എണ്ണ തേച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ ആ മീൻ വെട്ടുന്ന സമയം അത്രയും എൻ്റെ തലയിൽ ആ എണ്ണ പിടിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ പോയി കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ എണ്ണ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് അടുത്ത് ചെയ്യാനുള്ളത് മീൻ വെട്ടലാണ്, അടുത്ത ജോലി. അപ്പോൾ ഇനി ഇതാണ് പ്രധാന പണി, മീൻ വെട്ടൽ. അച്ഛനാണെങ്കിൽ രാവിലെ, ഇത് മത്തിയല്ല കേട്ടോ, വേറെ ഒരു മീനാണ്, മത്തിയെപ്പോലൊരു മീനാണ്. അപ്പം മീൻ വെട്ടിയാൽ എന്തായാലും ദേഹത്തൊക്കെ അഴുക്കൊക്കെ ആവുമല്ലോ, അതിന് മണമൊക്കെ വരുമല്ലോ. അപ്പം എന്തായാലും കുളിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു മീനും കൂടി വെട്ടിയിട്ട് പോയി നന്നായിട്ടൊന്ന് കുളിക്കാം. ബാക്കി ഏകദേശം എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെയൊക്കെ ഉള്ളതൊക്കെ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ജോലിയാണ്, അടുക്കളയിലെ കറിയൊക്കെ വെക്കുന്ന അമ്മയാണ്. അപ്പം എന്തായാലും ഞാൻ ഈ മീനൊക്കെ വെട്ടിയിട്ടാണ് എനിക്കിനി പോയി കുളിക്കേണ്ടത്. അപ്പോൾ ഞാൻ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞു. എൻ്റെ ഇന്നത്തെ ഏകദേശം ജോലിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനാണെങ്കിൽ നേരെ കുളിക്കാൻ പോവാണ്. കുളിക്കാൻ പോകുമ്പോൾ ഞാൻ ദേ ഈ ഷാമ്പു ആണ് കേട്ടോ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. KP നമ്പൂതിരീസിൻ്റെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആണിത്. അപ്പോൾ എൻ്റെ തലയിൽ കുറച്ച് താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ താരനൊക്കെ കുറച്ചും കൂടി കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ തലയിൽ എണ്ണ കഴുകി കളയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു ഷാമ്പു. അതിനുശേഷം ഞാൻ എൻ്റെ ഫേസ് കഴുകാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ഇപ്പോൾ റോസ് ഹിപ്പിൻ്റെ ഒരു ഫേസ് വാഷാണ്. ഗുഡ് വൈബ്സിൻ്റെ തന്നെ റോസ് ഹിപ്പിൻ്റെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ കുളിക്കുമ്പോൾ എൻ്റെ മുഖം കഴുകാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുളിച്ചു കഴിഞ്ഞു വന്നിട്ട് ഞാനിപ്പോൾ ഗുഡ് വൈബ്സിൻ്റെ റോസ് ഹിപ്പിൻ്റെ ഒരു സെറം ഉണ്ട്, അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത് മുഖത്തേക്ക്. അതൊന്ന് തേച്ച് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ഗുഡ് വൈബ്സിൻ്റെ റോസ് ഹിപ്പിൻ്റെ തന്നെ ഒരു ക്രീമുണ്ട്, ഒരു മോയ്സ്ചറൈസിങ് ക്രീം, അതാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഈ പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ച വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ഒരു അക്കൗണ്ടിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ക്രീമാണ് ഞാനിപ്പോൾ കുളിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഇങ്ങനെ തന്നെ വിടുകയാണ് ചെയ്യുക വൈകുന്നേരം വരെ. ഇത് ഇങ്ങനെ തന്നെ എൻ്റെ ഫേസിൽ തന്നെ ഇരിക്കും. സത്യം പറഞ്ഞാൽ ഇതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത്. ഇവളെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള ജോലിയുടെ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ജോലി ഇതുവരെ ഇല്ല. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഇവൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഓരോ കളിപ്പിച്ചും ചിരിപ്പിച്ചും പിന്നെ ഇത് ഇങ്ങനെയൊക്കെ കൊണ്ട് നടന്നൊക്കെയാണ് നൈനുട്ടിക്ക് ഭക്ഷണം കൊടുക്കുക. ഇതൊരു വലിയ ജോലി തന്നെയാണ്, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ നൈനുട്ടിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ. നൈനുട്ടിക്ക് ഭക്ഷണം കൊടുത്തു, ഇനി എനിക്ക് ഭക്ഷണം കഴിക്കണം. മീൻ പൊരിച്ചതും സാമ്പാറും മീൻപീരിയും നെല്ലിക്ക അച്ചാറും ഉണ്ട്, അത് കൂട്ടി ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. നൈനുട്ടി ഉറക്കാൻ നോക്കിയിട്ട് നൈനുട്ടി ഉറങ്ങുന്നില്ല. ഇവിടെ താഴെയാണെങ്കിലൊരു പാർട്ടിയുടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ പാലത്തിനപ്പുറത്തായിട്ടാണ് നടക്കുന്നത്, അവിടെ ആൾക്കാരൊക്കെ വരുന്നത്. അപ്പം ഞങ്ങൾ പാലത്തിന് ഇപ്പുറത്ത് നിന്ന് അത് ജസ്റ്റ് ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. കുറേ നാളായി ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ ഇപ്പുറമാണ് നിൽക്കുന്നത്. എന്തായാലും അങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കട്ടെ. താഴോട്ടുള്ള ഇറക്കം ഇറങ്ങുകയാണ്. എൻ്റെ കൂടെ വൈകാശിയുണ്ട്.
ഞങ്ങൾ താഴോട്ടുള്ള ഇറക്കം ഇറങ്ങാണ്. ഇറക്കം ഇറങ്ങാൻ ഭയങ്കര ഈസിയാട്ടോ, പക്ഷെ തിരിച്ചു കയറി വരുന്ന പാടാണ്. തിരിച്ചു കയറി വരുന്ന കാര്യം നോക്കുമ്പോ ഇപ്പോഴേ പോവണ്ടെന്ന് തോന്നും. എന്നാലും കൊറേ നാളായില്ല ഇങ്ങനെ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നാലും ഞങ്ങളിതാ ഇനി കുറച്ച് ദൂരം കൂടി ഉണ്ട്, അത്രയിടം വരെ പോണം. ഞങ്ങളിതേ വന്നതേ ഇവിടുന്നാണ്. അങ്ങതേ പാലത്തിന്റെ അപ്പുറം കണ്ടില്ലേ, അവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത്. ഒരു 5 മിനിറ്റ് പരിപാടി എന്തോ ഉള്ളൂ, എന്നാലും കുറച്ച് ആളുകളൊക്കെ കൂടുന്നതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് പോകുന്ന സേഫ് അല്ലല്ലോ, കൊറോണ ടൈമൊക്കെ അല്ലേ. അതുകൊണ്ട് ഞങ്ങൾ പാലത്തിന് ഇപ്പുറത്തു നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് താഴെ കനാലിൻ്റെ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. ഇനി അങ്ങ് അറ്റം വരെ നമുക്ക് കയറി ചെല്ലണം, അങ്ങ് വരെ നടക്കണം. ഇപ്പോഴേ നടക്കുന്ന കാര്യം ഓർത്തിട്ട് ഇപ്പോഴേ വയ്യ, അങ്ങ് വരെ കയറി പോകണം. എന്താ അങ്ങ് അറ്റത്താണ്, മുകളിലാണ് നമ്മുടെ വീട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഏറ്റവും താഴെയാണ്. ഞങ്ങൾ ഇനി പതുക്കെ പതുക്കെ മുകളിലേക്ക് കയറി പോകണം. അപ്പോൾ ഞങ്ങൾ താഴെ നിന്നുകൊണ്ട് തന്നെ നമുക്കൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പറ്റി. അവർക്ക് മുകളിലോട്ട് കയറി വരണ്ട പണിയില്ലായിരുന്നു, സാധാരണ എല്ലാരും മുകളിൽ കൊണ്ട് തരുവാ ചെയ്യുന്നത്. ഇപ്പൊ ഞങ്ങളിപ്പോ പാർട്ടിയുടെ ആ ഒരു പ്രോഗ്രാമിന് വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞങ്ങള് താഴെ ഉണ്ടായിരുന്നോണ്ട് അവർക്ക് ഇവിടുന്ന് തന്നെ തന്നിട്ട് പോകാൻ പറ്റിയത്. ആ സാധനം എന്തെങ്കിലും ഉണ്ട്, ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, വീട്ടിൽ ചെന്നിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ദാ നമ്മൾ പോയി സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന സമയം കൊണ്ട് അമ്മയും നൈനൂട്ടിയൊക്കെ മുകളിൽ വരെ എത്തി. ഞങ്ങളിങ്ങ് താഴെ തന്നെ നിൽക്കുവാണ്. ഞങ്ങൾ ഇനി പതുക്കെ മുകളിലേക്ക് അവരുടെ അടുത്തേക്ക് കയറി ചെല്ലണം. അയ്യോ വൈകെ വൈകെ ക്ഷീണിച്ചു. ഇതാ ഞങ്ങൾ അത്രയും മല കയറി വന്ന് ക്ഷീണിച്ചതാ. നൈനൂട്ടിയും വൈകം കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. അത്രയും മല കയറിയപ്പോഴത്തേക്ക് ക്ഷീണിച്ചു. ആറര 6:45 ചെറുതായിട്ട് മഴ പെയ്തു, അതുകൊണ്ട് അപ്പത്തേക്കൊന്നും പിന്നെ ഇറങ്ങാൻ പറ്റിയില്ല. ഇനിയിപ്പോ വൈകുന്നേരം നൈനൂട്ടി എന്റെ കൂടെ കളിക്കുന്ന സമയമാണ് ഇത്. അയ്യോ കൊറച്ചുനേരം അവരുടെ കൂടെ ഇങ്ങനെയൊക്കെ ഇരുന്ന് കളിക്കും. കളിച്ച് ക്ഷീണിച്ചിട്ട് നൈനൂട്ടി ഉച്ചയ്ക്ക് ഇറങ്ങാത്തതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങി. പിന്നെ നമ്മുടെ റിമോട്ടിന് എന്തോ കംപ്ലയിൻറ്റ്, അതുകൊണ്ട് ടി വി കാണാൻ പറ്റത്തില്ല, സീരിയൽ ഒന്നും അമ്മയ്ക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് ടി വിക്ക് ഫുൾ റെസ്റ്റാണ്. ഇന്നിനി അപ്പോൾ ടി വിയും കാണാൻ പറ്റത്തില്ല. നൈനൂട്ടി ആണെങ്കിൽ നേരത്തെ ഉറങ്ങുകയും ചെയ്തു. അതുകൊണ്ട് ഞാനാണെങ്കിൽ കുറച്ച് മാസ്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് തുണികൾ. അപ്പോൾ ഇത് കുറച്ച് മാസ്ക് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുവാണ്. മാസ്കൊക്കെ തയ്ച്ചു. ഇനി രാത്രി ഭക്ഷണം സാമ്പാറും മുളക് ചമ്മന്തിയും പപ്പടവും മാത്രമേ ഉള്ളൂ. ഇത് കൂട്ടി ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. ഇനിയിപ്പോൾ രാത്രി നേരത്തെ കിടക്കാൻ പോവാ, ടി വി ഒന്നും ഇല്ലാത്തതുകൊണ്ട്. എന്തായാലും ഞാൻ രാത്രിയിലും മുഖം കഴുകുന്നത് ഗുഡ് വൈബ്സിൻ്റെ ഗ്രീൻ ടീയുടെ ഈ ഒരു ഫേസ് വാഷ് വെച്ചിട്ട് തന്നെയാണ്. അതിനുശേഷം കിടക്കാൻ പോകുമ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് രാവിലെ തേച്ച ഒരു വൈറ്റമിൻ സിയുടെ സെറവും പിന്നെ ഒരു നൈറ്റ് ക്രീമുണ്ട് ഗുഡ് വൈബ്സിൻ്റെ, അതും കൂടിയാണ് ഞാൻ രാത്രി അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് തേച്ചുകൊണ്ടാണ് ഞാൻ രാത്രി ഉറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു 10 മണിയായി, ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവാണ്. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഇന്ന് ടി വി ഒന്നും ഇല്ലായിരുന്നു, റിമോട്ട് കേടായതുകൊണ്ട് ടി വി ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ ഒരു നേരത്തെ തന്നെ ഉറക്കം വരുന്നു സത്യം പറഞ്ഞാൽ, ടി വി ഒന്നും കാണാത്തതുകൊണ്ടായിരിക്കും. പിന്നെ എൻ്റെ ഓൾറെഡി എൻ്റെ നെറ്റ് തീർന്നു, അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ കിടന്ന് ഉറങ്ങാൻ പോവാണ്. എനിക്ക് ഇനി ഇപ്പോൾ എഡിറ്റിംഗ് ഒന്നും എനിക്ക് വയ്യ, അതുകൊണ്ട് നേരത്തെ കിടന്ന് ഉറങ്ങാൻ പോവാണ്.
अल कटा या वीटी वो यानिंगेटो कड़ा इतनी कणमशी ऐसी वीटी तेना कणमशी अलिंगे आवड़कूरी मिक्स वो अदाणी पिग वलरा ना कौन पिगे सैड कुछ कुरवान अब इतना या रात्रि कड़का वीटी वो अब मुड़ी देखने या कंप कटिवचल निर्मचाल वीडियो इत्रु इन अड़ोर वीडियो नमु वीडूम का रात्रि आयोजल गुड नाइट पर नमें चानल सब्सक्रैब वेगे सब्सक्रैब सपोर्ट लाइक शेयर इष्टपा अब या वीडूम पर शुभरात्रि नेर्नो इन वीडियो यानिवसानिपी का चल पगल एलत्र या षूट अदर्म गुड नाइट सूखाई ना स्वप्न कं उ वीडियो नमुक वीडूम का अदर टाटा।